കഥ പറയുന്ന കണ്ണുകൾ എന്നും എല്ലാവർക്കും പ്രിയങ്കരമാണ്. ഏതൊരാളുടെ സൗന്ദര്യത്തിനും മാറ്റുകൂട്ടുന്നത് അവരുടെ കണ്ണുകളാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കണ്ണുകൾ എഴുതാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഷിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നതെങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഈ കൺമഷി ഉണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ പൂവാങ്കുറുനിലയാണ്. ഇതാണ് പൂവാങ്കുറുനില. ഇപ്പോഴത്തെ തലമുറയിൽ പെട്ട കുട്ടികൾക്കൊന്നും ഇതെന്താണെന്നൊന്നും അറിയില്ല. ഈ പൂവാങ്കുറുനില വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കൺമഷി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് ദശപുഷ്പങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് ഈ പൂവാങ്കുറുനില. ഇതിപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ വരെ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതിൻ്റെ പൂവ് മുതൽ വേര് വരെ എല്ലാം ഉപയോഗപ്രദമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കൺമഷി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കണ്ണ് ചുവക്കൽ, അതുപോലെ ചൊറിച്ചിൽ, അതിനൊക്കെ ഇത് വെച്ചിട്ടുള്ള മഷി കൊണ്ട് എഴുതുന്നത് വളരെയധികം നല്ലതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് കണ്ണെഴുതാനായിട്ട് ഇത്രയധികം ഔഷധ ഗുണമുള്ള വേറെ ഒന്നുമില്ല. ഒരു ചെടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ നമുക്ക് കുറച്ചധികം വേണം. അതിൽ നിന്ന് ചാറ് പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഈ കൺമഷി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം കൂടിയും പറിച്ചിട്ട് വരാം. പൂവാങ്കുറുനില പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേരൊഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും പൊട്ടിച്ച് നമ്മൾ ഒരു വൃത്തിയുള്ള ഒരു കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. പൂവാങ്കുറുനില ചതച്ചിട്ട് നമ്മളിപ്പോൾ ഇത്രയും നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ. ഇനി നമുക്ക് വേണ്ടത് വിളക്ക് കത്തിക്കാനായിട്ട് നല്ലെണ്ണ വേണം. നമ്മൾ സാധാരണ വീട്ടിൽ വിളക്ക് കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ തന്നെയാണ്. ചിലർ നറുനെയ്യിൽ ഇത് ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആവണക്കെണ്ണയിലും തിരി കത്തിക്കാനായിട്ട് ആവണക്കെണ്ണയും ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പക്ഷേ ഇവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു വിളക്ക് വേണം. പിന്നെ നമ്മളൊരു ഓട്ട് കിണ്ണാണ്. അത് നമ്മൾ തീ കത്തിക്കുമ്പോൾ ഇത് വിളക്കിന് മുകളിൽ ഇങ്ങനെ കരി പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓട്ടുകിണ്ണം ഇല്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും പാത്രങ്ങൾ, മണ്ണ് കൊണ്ടുള്ള ഏതെങ്കിലും ചെറിയ പാത്രങ്ങളൊക്കെ ഈ കരി പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ അവസാനം കരി നമ്മൾ എടുത്തു വയ്ക്കാനായിട്ടൊരു വൃത്തിയുള്ളൊരു പാത്രം, അതിലേക്ക് നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ കരി ചാലിക്കണത്. അപ്പോൾ ഇത് ആവണക്കെണ്ണയാണ്. ഇത്രയൊക്കെ സാധനങ്ങളാണ് നമുക്ക് ഈ കൺമഷി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി, അതിപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഡബിൾ മുണ്ടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ സെറ്റ് മുണ്ടിൻ്റെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും വൃത്തിയുള്ള ഒരു തുണി നമ്മൾ ഈ നീരിൽ മുക്കി അത് 7 പ്രാവശ്യം നമ്മൾ മുക്കി ഉണക്കുകയാണ് ചെയ്യുന്നത്. വെയിലത്തിട്ട് ഒരിക്കലും ഉണക്കാൻ പാടില്ല. അത് നിഴലിലിട്ട് തന്നെ ഉണക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇത് കത്തിക്കണത്. തുണിയപ്പോൾ നമ്മൾ പൂവാങ്കുറുനിലയുടെ ഈ നീരിൽ മുക്കിയെടുക്കാൻ പോവാണ്. മുക്കി നമ്മളൊന്ന് അല്പം പിഴിയുക, നന്നായിട്ട് പിഴിയേണ്ട, ഒന്ന് പിഴിഞ്ഞ് വെള്ളം കളയുക. എന്നിട്ട് നമ്മളത് നിവർത്തി നമ്മളിത് ഉണക്കാനായിട്ടിടുന്നു. വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല, നിഴലിലിട്ട് നമ്മൾ ഉണക്കണം. ഇങ്ങനെ ഓരോ പ്രാവശ്യം ഉണങ്ങിക്കഴിയുമ്പോഴും ഇത് മുക്കി അങ്ങനെ 7 പ്രാവശ്യം നമ്മളിത് ഈ നീരിൽ മുക്കി ഉണക്കിയെടുക്കണം. ഈ ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് എണ്ണ ഒഴിച്ച് കത്തിക്കുന്നത്. അപ്പം നമുക്കിത് ഉണക്കാനായിട്ടിടാം. ഇതിപ്പോൾ നമ്മൾ നീരിൽ മുക്കി ഉണക്കിയെടുത്ത തുണിയാണ് ഇപ്പോൾ ഇത്. ഇതിനി നമ്മൾ തിരി തീർക്കണ പോലെ തീർത്തിട്ടാണ് നമ്മളിത് കത്തിക്കണത്. ഇനി ഇത് നമ്മൾ വിളക്കിലിട്ട് എണ്ണ ഒഴിച്ച് കത്തിക്കാൻ പോവാണ്. തിരി നന്നായിട്ട് കത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ഓട്ടുകിണ്ണം വെക്കുകയാണ്. പണ്ട് കാലത്ത് ഇതിനൊക്കെ മയ്യോടം എന്നാണ് പറഞ്ഞിരുന്നത്. മഷി ഉണ്ടാക്കാൻ മാത്രമായിട്ട് പ്രത്യേകം വീടുകളിൽ ഇതുപോലുള്ള കിണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കരി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ വിളക്കിന് മുകളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്.
തിരി കത്തുമ്പോൾ ഈ പാത്രത്തിന് ചുറ്റുമായിട്ട് കരി പിടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കത്തി കഴിയുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം നമ്മളിപ്പോൾ ഈ കിണ്ണെടുത്തപ്പോൾ കണ്ടു ഇത്രയും കരി നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇനി നമ്മളിത് കത്തിത്തീരുന്നത് വരെ നമ്മൾ ഈ കിണ്ണം വീണ്ടും വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇത് കുറച്ച് നേരമായി നമ്മൾ ഈ കിണ്ണം ഈ ഇതിൽ കമത്തി വെച്ചിട്ട് ഇനിയിപ്പോൾ എത്രത്തോളം കരി ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇത്രത്തോളം കരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ എണ്ണയും തിരിയും കത്തിക്കഴിയുന്നത് വരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കരി കിട്ടും. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കരി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു പച്ച ഇറുക്കിൽ വെച്ചിട്ട് പതുക്കെ ചുരണ്ടി നോക്കാം. ഇത്ര നേരം കത്തിച്ചിട്ട് നമുക്കിതാ ഇത്രയും കരി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. കരി കിട്ടി. ഇനി ഇതിൽ നമ്മൾ ഇത് ചാലിക്കണം. ഇത് ചാലിക്കാനായിട്ട് നമ്മൾ ആവണക്കെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവണക്കെണ്ണ ഒരു തുള്ളി ഉപയോഗിച്ച് നമ്മളിത് ചാലിക്കുക. അധികം ആവരുത്, ഒരു തുള്ളി നമ്മൾ ഒഴിക്കാവൂ. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് അല്പം പച്ചക്കർപ്പൂരം കൂടി പൊടിച്ചിടുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. പക്ഷെ നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇതുമ്പോൾ അവർക്കിങ്ങനെ ഒരു കണ്ണിന് നീറ്റലൊന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് നമ്മളത് ചേർക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. കയ്യിലെടുത്ത് കഴിയുമ്പോൾ അതാ ശരിക്കും നമ്മളെ കൺമഷിയുടെ പോലെ തന്നെയാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൺമഷി റെഡിയായി കഴിഞ്ഞു. ഈ വിരലുകൊണ്ടാണ് നമ്മൾ സാധാരണ കണ്ണെഴുതുക. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ എഴുതി കാണിച്ചു തരാം. നമ്മുടെ കൺമഷി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൺമഷി വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നല്ല ശുദ്ധമായിട്ട് ഒരു മായമില്ലാത്ത കൺമഷി നമ്മുടെ കുട്ടികൾക്കൊക്കെ എഴുതാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളൊരു കൺമഷി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ കൺമഷി ഉണ്ടാക്കുക.